ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്നാക്സ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പി. നമ്മൾ സാധാ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവ് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അത് മിക്സായി വരുമ്പോൾ അതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന ആ ഒരു രൂപത്തിൽ കുഴച്ചെടുക്കുക. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുകളിൽ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ അളവ് ജീരകം ചേർത്ത് കൊടുക്കുക. നല്ല ജീരകമാണ്, പെരുംജീരകമല്ല. 1/4 ടീസ്പൂൺ അളവ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമ്മൾക്ക്. അപ്പോൾ അതിനുശേഷം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം സവാള ഒന്ന് ഹാഫ് കുക്കായി വരണം. ആ സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സായ ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുറവായി മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് 2 ടീസ്പൂൺ അളവ് ചേർത്ത് കൊടുക്കുക. ഇത് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഇതൊരു പ്രത്യേക തരം ടേസ്റ്റ് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇത് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് മിക്സായി വന്ന ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ ആദ്യം മാവ് റെഡിയാക്കി വെച്ചത് ഞാൻ ബോൾസാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് പരത്തിയെടുക്കാം. നമ്മൾ സാധാ ചപ്പാത്തി പരത്തുന്ന പോലെയും പരത്താം. ഞാനിപ്പോൾ പത്തിരിയെല്ലാം ഉണ്ടാക്കുന്ന പ്രസ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഈ ഒരു അളവിൽ ഞാൻ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ലോണം ലേസാക്കി നിങ്ങൾ എടുക്കരുത്, കുറച്ചൊന്നും കട്ടിയോടുകൂടി ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ നമ്മൾ ഒന്ന് മുകൾ വശം ഇതേപോലെ ഒന്ന് നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ മാവൊന്ന് എല്ലാ ഭാഗത്തും ഒരേ വരുന്നത് പോലെ ഒന്ന് ചേർത്ത് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് വെച്ച ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഇതേപോലെ എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ഞാൻ അടുപ്പിലേക്ക് ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ തട്ടിൽ ഞാൻ കുറച്ച് എണ്ണ ഒന്ന് തൊട്ട ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇത് വെച്ച് കൊടുക്കുക മാവ്. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ച് വെച്ചിട്ടുള്ളത് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു സൈഡ് വെന്ത ശേഷം നിങ്ങൾ തിരിച്ചിട്ട് കൊടുത്ത് ഇന്നൊരു സൈഡും അതേപോലെ വേവിച്ചെടുക്കുക. ഇത് നിങ്ങൾ അധികം നേരം ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് അതിന് കളറൊന്ന് മാറി വരുന്ന സമയത്ത് നിങ്ങൾക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പോൾ എല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടായ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.